മാസ് എന്റെ പെങ്ങളെ അടിപൊളി പടം. 70s നിൽക്കുന്ന ഒരാള് ഇത്രയും പെർഫോം ചെയ്യണമെങ്കിൽ ഇറ്റ്സ് അൺയൂഷ്വൽ. എല്ലാം നല്ല വെറൈറ്റി ആയിരുന്നു. മമ്മൂട്ടി ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ് ഇങ്ങനെ. അടിപൊളി ഒന്നും പറയാം. ഹിസ് വെരി സ്റ്റൈലിഷ്. കുറച്ച് മോഡേണൈസ്ഡ് ആണ്. സോ കണ്ടു തന്നെ അറിയാം. ലാസ്റ്റ് മമ്മൂക്ക വരുന്നത് അത് കാണേണ്ടത് തന്നെയാണ്. ബോഡി ലാംഗ്വേജിലും എല്ലാത്തിലും ഉള്ള ഒരു ചേഞ്ച് ഓവർ ഉണ്ട്. അത് ഭയങ്കര സംഭവം. ക്ലൈമാക്സ് അടിപൊളിയാണ്. കോൺസെപ്റ്റ് സിനിമാറ്റോഗ്രാഫി ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ വളരെ മികച്ചിരിക്കുന്നതാണ്. സൂപ്പർ ട്വിസ്റ്റ്. നല്ല പടമായിരുന്നു. ഡിഫറെന്റ് ആക്ടർ. സൂപ്പർ സൂപ്പറാണ്. എല്ലാരും കാണാം. പടം അടിപൊളി പടം. സൂപ്പർ. ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയാണ്. നന്നായിട്ടുണ്ടായിരുന്നു. ശരിക്കും അടിപൊളിയായിരുന്നു. കൊള്ളായിരുന്നു. മസ്റ്റ് വാച്ച്. കലക്ക പടം രക്ഷയില്ല. പൊളിയല്ലേ? പടം കൊള്ളാം. ട്വിസ്റ്റ്. മമ്മൂട്ടി അങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. പടം മമ്മൂട്ടി കൊണ്ട് അത്രയാണ്. ശരിക്കും നിങ്ങളാണ്